അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നൊരു റോബോട്ടിക് ഫിഷിൻ്റെ അൺബോക്സിങ് ആണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഡെലിവറി ചാർജ് അടക്കം ഏകദേശം 300 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഇത് റോബോട്ടിക് ഫിഷ് ടോയ് ആണ്. ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അക്വേറിയത്തിൽ ഇടാനുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളും എല്ലാം തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. കൂടെ തന്നെ 2 ബട്ടൺസ് ബാറ്ററിയും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ തന്നെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ തന്നെ അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാവുന്ന 2 ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ റോബോട്ടിക് ഫിഷ്. ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്. ഇത് ബാറ്ററി ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ടാൽ തന്നെ ഉടനെ ഓട്ടോമാറ്റിക്കായി ആക്ടിവേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2 ബട്ടൺസ് ബാറ്ററിയും കിട്ടുന്നുണ്ട്. ഇതിനടിയിൽ ചെറിയ സ്ക്രൂ വരുന്നുണ്ട്. അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ഇടാം. അതിൽ ഓൾറെഡി 2 ബാറ്ററി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പാക്കറ്റിൽ കിട്ടിയിരിക്കുന്നത് എക്സ്ട്രാ ബാറ്ററിയാണ്. ഇനി ഏതായാലും നമുക്കിത് വെള്ളത്തിലിട്ട് നോക്കാം, വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിന് വലിയ ടാങ്കിലൊന്ന് ഇട്ട് നോക്കാം.
അപ്പോൾ ഇതിന് സ്വിച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ ജസ്റ്റ് വെള്ളത്തിലിട്ടാൽ തന്നെ ഓട്ടോമാറ്റിക്കായി ആക്ടിവേറ്റ് ആവുന്നതാണ്. ഇതിന് ആമസോണിൽ വെറും 279 രൂപ മാത്രമായിരുന്നു. പിന്നെ ഡെലിവറി ചാർജ് അടക്കം 310 രൂപ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.